ഷഡ്രസ കുക്കിംഗ് ചാനലിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയായ മലർ കൊണ്ട് പണിയാരം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് 4 മണിക്ക് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ വേണ്ടൂ. പച്ചരി 2-3 മണിക്കൂർ കുതിർത്തത്, റേഷൻ പച്ചരി ആയാലും പ്രശ്നമില്ല. പിന്നെ വേണ്ടത് ശർക്കര, അതുപോലെ തേങ്ങ. പിന്നെ വേണ്ടത് മലർ അല്ലെങ്കിൽ മലർപ്പൊടി. എൻ്റെ അടുത്ത് മലർപ്പൊടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനത് ഉപയോഗിച്ചു. പിന്നെ വേണ്ടത് 8-10 മണി കുരുമുളക് ഇഷ്ടമില്ലാത്തവർക്ക് ഏലക്ക ചേർക്കാം. ആദ്യം നമുക്ക് ശർക്കര ഒന്ന് ചീകിയെടുക്കാം. അത് കഴിഞ്ഞ് ചീകിയ ശർക്കര, പിന്നെ തേങ്ങ, മലരോ അല്ലെങ്കിൽ മലർപ്പൊടിയോ ഉള്ളത് ഒന്ന് കഴുകി നന്നായിട്ട് പിഴിഞ്ഞെടുത്തത്, പിന്നെ ഇതിന് വേണ്ട ഒരിത്തിരി ഉപ്പ്, ഇത് 4ഉം ചേർത്ത് ഒന്ന് അരച്ചെടുക്കണം. ആദ്യം നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുമ്പം അതിനൊപ്പം അരി ചേർക്കരുത്. ഈ 4 ഐറ്റം മാത്രം ചേർത്ത് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ അതിന് ഒരു കുരുമുളക് ചേർക്കുക. കുരുമുളകില്ലെങ്കിൽ ഏലക്ക ചേർക്കാം. പിന്നെ ഇതിന് നമ്മൾ കുതിർത്ത് വെച്ച പച്ചരി ചേർത്ത് ബാച്ച് ബൈ ബാച്ച് ആക്കിയിട്ട് നല്ല നൈസായിട്ട് അരച്ചെടുക്കണം. ഇതിനധികം വെള്ളം ചേർക്കരുത്. എന്ന് വെച്ചാൽ നമ്മൾ ശർക്കര ചേർത്ത് അരക്കുന്നത് കൊണ്ട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നല്ല കട്ടിക്ക് അരച്ചെടുക്കാം. പിന്നെ നമുക്ക് ഈ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം ചേർത്ത് ഇത് ലൂസാക്കി പാകത്തിന് ശരിയാക്കിയെടുക്കാം. ഇപ്പം നമ്മൾ ഓരോ ബാച്ചായിട്ട് അരച്ചെടുത്തു. മാവ് നോക്കി നല്ല കട്ടിയുണ്ട് അരച്ചെടുക്കുമ്പം. പിന്നെ ഇപ്പം ഞാൻ മിക്സി ജാറ് കഴുകി വെള്ളം ഒഴിച്ച് ഇത് ലൂസാക്കി. ഇതിൻ്റെ കൺസിസ്റ്റൻസി ശ്രദ്ധിക്കുക. ഇപ്പം നമുക്കൊരു ചട്ടി ചൂടാക്കി, നമ്മളെ പണിയാരത്തിൻ്റെ ചട്ടി ചൂടാക്കി അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യില്ലെങ്കിൽ എണ്ണ ഒഴിച്ച് കൊടുത്താലും പ്രശ്നമില്ല. ചട്ടി നല്ലോണം ചൂടാവണം. നെയ്യ് ഒഴിച്ച് കൊടുത്ത് മാവ് കോരി ഒഴിച്ച് കൊടുക്കുക. അതിൽ പണിയാരച്ചട്ടിയിലെ ആ ഓട്ട മുഴുവനും ഫുള്ളാവുന്ന വരെ മാവ് ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഹൈ ഫ്ലെയിമിൽ വേണം മാവ് ഒഴിച്ച് കൊടുക്കാൻ. ശേഷം മൂടി വെക്കുക. ലോ ഫ്ലെയിം ആക്കി വെക്കുക. സിമ്മിൽ വേണം ഇത് വേവിച്ചെടുക്കാൻ. ഒരു സൈഡ് വേവുമ്പോൾ നമുക്ക് അപ്പക്കോല് കൊണ്ട് എല്ലാം തിരിച്ചിടാം ഓരോന്നായിട്ട്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടില്ല. ആ ഓട്ട മുഴുവനും നെയ്യ് ഉണ്ടായിരുന്നു കുറച്ച്, അതെനിക്ക് മതിയായി മൊരിച്ചെടുക്കാൻ. ഇങ്ങനെ 2 സൈഡും നല്ലോണം ചുമക്കി മൊരിച്ചെടുക്കണം. ഇതായിപ്പോൾ റെഡിയായി പണിയാരം. നോക്കുക എത്ര സോഫ്റ്റാണെന്ന്. ഇത്രയും ടേസ്റ്റിയും സോഫ്റ്റും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ഐക്കോൺ അമർത്തിയാൽ നിങ്ങൾക്ക് അടുത്ത പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടും. താങ്ക് യു.